ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. പിന്നെ ആ കേക്കിൻ്റെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് ആണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കേക്കിൻ്റെ ഐറ്റംസാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കേക്കിൻ്റെ ഐറ്റംസൊക്കെ എപ്പോഴും നമ്മൾ വാങ്ങിക്കാറുള്ളതാണ്. അപ്പോൾ മിക്കത് ഞങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. അതേപോലെ തന്നെ ആമസോണിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതുവരെ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ എന്താ ഇതൊന്ന് വാങ്ങിച്ചപ്പോൾ നിങ്ങളെയും കൂടി വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് കണ്ട അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാമല്ലോ നോക്കിയിട്ട്. അപ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഫോട്ടോ അയച്ചിട്ടാണ് വാങ്ങിച്ചില്ല. അപ്പോൾ ഞാനും ഇതിപ്പോൾ നോക്കിയിട്ടില്ല. അപ്പോൾ ഞാനും ഭയങ്കര ആകാംക്ഷയിലാണ്, തുറന്നിട്ടെല്ലാം കാണാൻ വേണ്ടിയിട്ടില്ല. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തേന് ഞാൻ ഫോണ്ടൻ്റ് കട്ടറാണ് വാങ്ങിച്ചിട്ട് കണ്ടത്, ഫോണ്ടൻ്റ് കട്ടേഴ്സ്. അപ്പോൾ ഫോണ്ടൻ്റ് പരത്തിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഈ ഒരു കട്ട ക്ലൗഡ് കട്ടേഴ്സാണ്. ഇതിൽ 5 പീസാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഫോണ്ടൻ്റ് ഇഷ്ടമുള്ള വൈറ്റ് കളറിലൊക്കെ പരത്തി എടുത്തിട്ട് കേക്കിലൊക്കെ പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ ഈ ഒരു ഷേപ്പിലുള്ള ഇതാണ് നമുക്ക് കിട്ടുക. അത് 5 പീസാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാൻ ഇതിൻ്റെയൊക്കെ കേക്കിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യുക എന്നുള്ളതൊക്കെ. കണ്ട ഈ ഒരു കട്ടേഴ്സാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്ത എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തത് ഞാൻ അതേപോലെ ഒരു ഫോണ്ടൻ്റ് കട്ട് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാർ കട്ടർ നമ്മൾ ഈ ഒരു കേക്കിൽ ചെയ്ത ക്ലൗഡും കാറൊക്കെ വെച്ചിട്ടുള്ള ഇങ്ങനത്തെ കേക്കൊക്കെ ചെയ്യുമ്പോൾ ഈ കട്ടേഴ്സ് നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പോൾ ബോയ്സിൻ്റെ ഒക്കെ ബർത്ത്ഡേക്കൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല കേക്കുമ്പോഴൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഡിസൈനാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് തുറന്ന് കാണിച്ചത് നിങ്ങൾക്ക് കണ്ട. അപ്പോൾ ഈ ഒരു കാറിൻ്റെ കട്ടറാണ് അടുത്ത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാറും അതേപോലെ അതിൻ്റെ വീലൊക്കെയാണ് നമുക്ക് ഇതിൽ ഫോണ്ടൻ്റ് പരത്തിയതേപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ അങ്ങനത്തെ കേക്ക് ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കൂടി കാണിക്കാം. അടുത്ത് ഞാൻ വാങ്ങിച്ചത് ചോക്ലേറ്റ് മോൾഡാണ് കണ്ടത്. കേക്ക് ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് വെച്ച് സെറ്റ് ചെയ്തിട്ട് കേക്കിലൊക്കെ വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. അപ്പോൾ അടുത്ത് ഈ ഒരു ചോക്ലേറ്റ് മോൾഡാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ ചോക്ലേറ്റ് മോൾഡാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഹാർട്ട് ഷേപ്പിലുള്ള പിനാട്ട കേക്കിൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ ചെറിയ ഷേപ്പിലുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് കേക്കിൻ്റെ മേലെ വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും. ഒരു 3 ഷേപ്പിലുള്ളതിൽ 3 ഷേപ്പല്ല 3 സൈസിലുള്ള ഇതിലുണ്ട്. അതേപോലെ തന്നെ ഇതും ഒരു ചോക്ലേറ്റ് മോൾഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. ചോക്ലേറ്റ് ബോൾസൊക്കെ നമുക്ക് കേക്കിൻ്റെ മുകളിൽ വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും. അപ്പോൾ എനിക്കൊന്നും ഇത് ചെറിയ സൈസാട്ടോ, ചെറുതാണ് കിട്ടിയില്ല. ഷോപ്പിലൊക്കെ ഇതിനെക്കാട്ടും കുറച്ച് വലുതാണ് കണ്ടിട്ടുള്ളത്. ഇത് കുറച്ച് ചെറുതാണ്. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറവാണ് ഇവരയിൽ കണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് ഇവരയിൽ സൈസിൽ വ്യത്യാസമുണ്ട്. ചെറുതാണ് കുറച്ചും കൂടി കിട്ടിയിട്ടുള്ളത് എനിക്ക്. പിന്നെ അടുത്തതും അപ്പോൾ ഇതാട്ടോ വാങ്ങിച്ചത്. ഇതും നമ്മൾ ചോക്ലേറ്റ് മോൾഡ് തന്നെയാണ്. നമ്മൾ പിനാട്ട കേക്കൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ചെറിയ സൈസ്. ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ്. ഒരു 6 ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കേക്കൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ അടുത്ത് തന്നെ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അടുത്തതായിട്ടുള്ള ഇതാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് നെയിമാണ് നമ്മൾ ഫോണ്ടൻ്റ് പരത്തിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള അക്ഷരത്തിമ്പോൾ നോക്കിയിട്ട് ഫോണ്ടൻ്റ് പ്രസ് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിൽ ഹാർട്ട് ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കേക്കിൽ വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. പേരോ ഇതൊക്കെ ഇതിൽ പ്രസ് ചെയ്തെടുത്തിട്ട് വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും. അപ്പോൾ അതും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സിലിക്കോണിൻ്റെ ആണ് കേട്ടോ, സിലിക്കോണിൻ്റെ മോൾഡാണ്. പിന്നെ അടുത്ത് വാങ്ങിച്ചിട്ടുള്ളത് നമുക്ക് നെയിം കട്ടറാട്ടോ. ഫോണ്ടൻ്റ് പരത്തിയിട്ട് നെയിം കട്ട് ചെയ്തെടുക്കുന്ന കട്ടറാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ ഷേപ്പിൽ അത് കുറച്ചും കൂടി വലിയ സൈസാണ് ഇതുള്ളത്. അപ്പോൾ അതിലും കുറച്ചും കൂടി വൃത്തി എനിക്ക് ഈ സ്പെല്ലിങ് നല്ല ഇഷ്ടമായി കണ്ടത്. നമുക്ക് നല്ല ഈസിയാണ്. ഫോണ്ടൻ്റ് പരത്തിയിട്ട് അതിൽ പ്രസ് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ പരത്തിയിട്ട് നമുക്ക് പ്രസ് ചെയ്തിട്ട് ഏത് അക്ഷരം വേണ്ടി വെച്ചാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്താ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇത് ചെയ്ത് ഞാൻ വീഡിയോ കാണിക്കേണ്ടി ഞാൻ. അപ്പോൾ ഈ ഒരു കട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലർക്ക് കേക്കിൽ പേര് എഴുതാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ നല്ല ഭംഗിയിൽ കട്ട് ചെയ്തിട്ട് കേക്കിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ മതി. നല്ല ഭംഗി ഉണ്ടാവും കേക്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ. അതേപോലെ അടുത്ത ഞാൻ ചെയ്തിട്ട് മാക്രോൺ ഷീറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്.
അത് നമുക്ക് നോക്കാം. ഇതും നല്ല ഷീറ്റാണ്, പക്ഷേ കുറച്ച് സൈസ് ചെറുതാണ്. എത്ര പോലെ നമുക്ക് ആവശ്യമുള്ളൂ. ഇപ്പം ഞാൻ ഷോപ്പിൽ കണ്ടതിനെക്കാട്ടും കുറച്ച് വലുതാണ് കണ്ടിട്ടുള്ളത്. ഇത് അത്യാവശ്യം ഉള്ളതുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി അത്. നമുക്ക് മാക്രോൺസൊക്കെ ചെയ്യാനും അതേപോലെ മാക്രോൺസ് ചെയ്ത് കേക്കിൻ്റെ മുകളിലൊക്കെ വെക്കാനൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. അങ്ങനത്തെ കേക്കൊക്കെ ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ച് വെക്കുന്നത് അത്യാവശ്യമാണ്. നമുക്ക് എപ്പോഴും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അതേപോലെ അടുത്തതായി ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഇതേപോലെ ബട്ടർഫ്ലൈയുടെ അതും നമ്മൾ ഫോണ്ടൻ്റ് പരത്തിയിട്ട് ഇതിൽ വെച്ചെടുക്കണം കേട്ടോ. നമുക്ക് നോക്കാം. ബട്ടർഫ്ലൈ 3 സൈസിലുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ഫോണ്ടൻ്റ് പരത്തിയിട്ട് ഇതിൽ പ്രസ് ചെയ്തിട്ട് നമുക്ക് ബട്ടർഫ്ലൈ ചെയ്തെടുക്കാൻ പറ്റും കേക്കിൻ്റെ മുകളിൽ വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ ഫോണ്ടൻ്റ് പരത്തിയിട്ട് പ്രസ് ചെയ്ത് എടുത്തിട്ട് ഇഷ്ടമുള്ള കളറിൽ നമുക്ക് ഫോണ്ടൻ്റ് എടുക്കാം. അപ്പോൾ കേക്കിൽ വെച്ചാൽ നല്ലൊരു ലുക്ക് ഉണ്ടാവും കേട്ടോ, നല്ല ഭംഗി ഉണ്ടാവും കാണാൻ. അപ്പോൾ അതാണ് അടുത്തായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പം അടുത്തായി ഞാൻ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ഫ്ലവറാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഫിയോണി ഫ്ലവറൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഉണ്ട് ഇവരുടെ കയ്യിൽ. അപ്പോൾ ഇത് നമ്മൾ അന്നൊരിക്കൽ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അതേപോലത്തെ ഫ്ലവർ അല്ല കേട്ടത്. നമ്മളെ സോപ്പിൻ്റെ വെള്ളത്തിൽ തലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഫ്ലവർ എന്നുള്ളത് നല്ല ഫ്ലവറാണ്. അതേപോലെ തന്നെ കണ്ട വൈറ്റ് റോസിൻ്റെ നല്ല ഭംഗിയുണ്ട്. ഇത് എത്ര വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് വെഡ്ഡിങ് കേക്കും അതേപോലെ തന്നെ ബർത്ത്ഡേ കേക്കൊക്കെ വരുമ്പോൾ നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ എന്തായാലും നമുക്ക് ഉപകാരമുള്ള ഐറ്റംസാണ്. അപ്പോൾ നമുക്ക് വാങ്ങിച്ചു വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എപ്പോഴും നമുക്ക് വെഡ്ഡിങ് കേക്കൊക്കെ ഓർഡർ വരുന്നതല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഫ്ലവേഴ്സൊക്കെ നമുക്ക് അത്യാവശ്യമാണ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് കുറച്ച് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്ലവേഴ്സ് കുറേ ഉണ്ട്. അപ്പോൾ നല്ല ഫ്ലവർ കണ്ടാൽ എപ്പോഴും ഞാൻ വാങ്ങിച്ചു വെക്കാറുണ്ട് ഇതേപോലെ. അപ്പം അന്നാ ഫ്ലവറിൻ്റെ ആ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഫ്ലവർ വാങ്ങിക്കാനൊരു പേടിയായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ആ ഫ്ലവറാണോ എന്ന് ചോദിച്ചിട്ട് ഉറപ്പ് വെച്ചിട്ട് അത് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ഫ്ലവറാണ്. ഇപ്പോൾ ഈ ഒരു കളറിലെ ഈ ഫ്ലവർ കുറച്ച് കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ സ്റ്റോക്ക് കുറവായ കാരണം 2 എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വലിയ റേറ്റും ഇല്ല ഫ്ലവറിനൊന്നും. അവരുടെ കയ്യിൽ അത്യാവശ്യം വലിയ റേറ്റൊന്നും ഇല്ല. എനിക്ക് കുറച്ച് റേറ്റ് കുറവായിട്ടാണ് ഇവരുടെ കയ്യിൽ ഫ്ലവറിന് തോന്നിയിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ കേക്കിൽ വെച്ചാൽ നല്ല ലുക്ക് ഉണ്ടാവും കാണാൻ. അടുത്തത് ഞാൻ വാങ്ങിച്ചത് അതേപോലത്തെ ഒരു ഷീറ്റ്. അതിപ്പോൾ ഒരു പേപ്പർ പോലത്തെ ഒരു ഷീറ്റ് ആട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് ഡോണറ്റ്സും അതേപോലെ കേക്ക് ബോക്സൊക്കെ ചെയ്യുമ്പോൾ പാക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഷീറ്റ് വെച്ചിട്ട് അതിൽ വെച്ച് പാക്ക് ചെയ്ത് കൊടുത്താൽ കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ടാവും. അപ്പോൾ ഇതും കൂടി വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഇത് അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല. ഒരു 20 പീസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു പാക്കറ്റൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി റേറ്റ് കുറച്ച് കിട്ടും നമുക്ക്. ഇപ്പോൾ എത്രയാണ് ഞാൻ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് എല്ലാവർക്കും നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് കാണാൻ നല്ല ഇഷ്ടം. എനിക്ക് നല്ല ഇഷ്ടമാണ് കാണാൻ. അപ്പോൾ ഇത് നിങ്ങളും കൂടി കാണിക്കാൻ എന്നിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ എത്ര ഐറ്റംസാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതേപോലെ കേക്കിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇതേപോലെ വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എപ്പോഴും നമ്മൾ കേക്കിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കാറുള്ളതാണ്. അപ്പോൾ എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. താങ്ക് യു.